ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളതൊരു വെട്ടുകൽ ഗുഹയിലാട്ടോ. ഇത് കുന്നംകുളത്ത് നിന്ന് എരുമ്പെട്ടി റോഡ് പോണ സ്ഥലത്ത് ചൊവ്വന്നൂർ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംഭവമാണ് ഇത്. ഇവിടെ റോഡ് സൈഡിലാണ് കണ്ടിട്ടുള്ളത്. ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിത് ബസ്സിൽ പോകുമ്പോൾ ഇവിടെ കാണാറുണ്ട്, പക്ഷെ നമ്മളിത് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു ഗുഹയാണ് വെട്ടുകൽ ഗുഹ. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങാൻ സ്റ്റെപ്പുകളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ദേവി കണ്ട ഒരു ഗുഹയാട്ടോ. എന്നിട്ടോ മേൽവശം. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ഏകദേശം ഇതാണ് അതിന്റെ ഉൾഭാഗം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കല്ലുണ്ട്, ഇപ്പുറത്തൊരു കല്ലുണ്ട്, മേലെ സീലിംഗ് ഒക്കെ വെട്ടുകല്ലാണ്. ഇവിടെയാണ് അടക്കം ചെയ്തിരുന്നെന്ന് പറയപ്പെടുന്നത്. 1000 വർഷം പഴക്കമുണ്ട് പ്രാചീന കാലത്ത് മനുഷ്യന്മാർ അടക്കം ചെയ്തിരുന്ന സംഭവം. ചെറിയ വെട്ടുകല്ലാണ്, ഇത് മാത്രമേ ഉള്ളൂ ബാലൻസ് സംരക്ഷിച്ച് വരികയാണ്. ഇതിൻ്റെ ചുറ്റുവട്ടാട്ടോ അവിടെ ഇരിക്കാനൊക്കെ ചെറിയ കസേര ഇരിപ്പടൊക്കെ ഉണ്ട്. കരിങ്കല്ലിൻ്റെ മാർബിളാട്ടോ ചുറ്റുവട്ടം. പെട്ടെന്ന് തോന്നില്ല, അവിടെ ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്ന് എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അറിയില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാലേ നമുക്ക് അറിയുള്ളൂ കേട്ടോ സംഭവം. ചെറിയ ഗുഹയാണ്, നമുക്ക് കയറിയപ്പോൾ മനസ്സിലായത് സംഭവം ഇടയ്ക്ക് കാണാറുള്ളതാണ്. അപ്പോഴാണ് ഒന്ന് കയറാൻ പറ്റിയത്. ഇപ്പോൾ ഗായ്സ്, ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കേട്ടോ. പ്രാചീനകാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനും മരിച്ചവരുടെ സ്മരണാർത്ഥ വലിയ കല്ലുകൾ നാട്ടിലിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. BC 1000 മുതൽ AD 300 വരെയുള്ള കാലത്താണ് ഈ രീതി നിലനിന്നിരുന്നത്. ഏകദേശം അതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യമാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ മൃതാവശിഷ്ടങ്ങളും ശവങ്ങളും അടക്കം ചെയ്യാനാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് കവാടം. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും അറിയൊന്നുമില്ല, ചെറിയൊരു വെട്ടുകല്ലിൻ്റെ കിണർ പോലെ തോന്നുക. ഉള്ളിലേക്ക് പോയാലാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യ സംഭവങ്ങൾ കാണുക.